ഇന്ന് വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു എഗ് സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ മുട്ട പുഴുങ്ങിയെടുക്കാം. അപ്പോൾ 2 മുട്ട എടുത്തിട്ടുണ്ട്, അത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒരു വിസിലാവുന്നത് വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു വിസിലൊക്കെ ആയിട്ടുണ്ട്. ഇനി അതിൻ്റെ വിസിൽ മൊത്തം പോയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് മുട്ടയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ട് മാറ്റാം. ഇനി നമുക്കതിൻ്റെ എഗ് യോക്കും എഗ് വൈറ്റും മാറ്റിയെടുക്കാം. അപ്പം എഗ് യോക്ക് ആദ്യം എടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് ഇടുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മാഷ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. പിന്നെ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും പിന്നെ കുറച്ച് മയണൈസും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മയണൈസിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ എഗ് വൈറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇതിലോട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു പാൻ എടുക്കുക, അത് നന്നായി ചൂടായതിന് ശേഷം അതിലോട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബ്രെഡ് അതിലിട്ടിട്ട് നമ്മൾ തിരിച്ചു മറിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. ചെറുതായിട്ടൊന്ന് ടോസ്റ്റ് ആയാൽ മതി. ടോസ്റ്റ് ചെയ്യാതെയും നമുക്ക് ബ്രെഡിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാം കേട്ടോ. പക്ഷേ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തെന്നുള്ളൂ. ഇനി നമുക്ക് ബ്രെഡിൻ്റെ മുകളിലായിട്ട് എഗ് മിക്സ് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ മറ്റൊരു ബ്രെഡും വെക്കുക. അപ്പം വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു സാൻഡ്വിച്ചാണ്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണാൻ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും താങ്ക് യു സോ മച്ച്.